ഹായ് ഫ്രണ്ട്സ്, ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഫയൽ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ആ ആപ്ലിക്കേഷൻ ഫയലിൽ അടങ്ങിയിരിക്കേണ്ട ഡോക്യുമെന്റുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. നേരത്തെ വീഡിയോ തന്നെ പറഞ്ഞായിരുന്നു, ആർക്കിടെക്ട് പ്ലാൻ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യമായ ഡോക്യുമെന്റുകൾക്കുള്ള അപേക്ഷകൾ കൊടുക്കാവുന്നതാണ്. ഇനി ഏതൊക്കെ ഡോക്യുമെന്റുകളാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ആധാരത്തിന്റെ ഫുൾ സെറ്റ് കോപ്പി. രണ്ട്, പൊസിഷൻ സർട്ടിഫിക്കറ്റ് അഥവാ കൈവശാവകാശ പത്രം. ഇതിന്റെ ഒറിജിനൽ തന്നെ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഇത് അക്ഷയ പോലുള്ള ഓൺലൈൻ സെന്ററുകളിൽ നിന്നും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ സമർപ്പിക്കാനെന്ന് പ്രത്യേകം പറഞ്ഞു തന്നെ അപ്ലൈ ചെയ്യണം. മൂന്ന്, ലാൻഡ് ടാക്സ് റെസിപ്റ്റ് അഥവാ കരടച്ച റെസിപ്റ്റ്. ഇതിന്റെ ഫോട്ടോ കോപ്പി മതി. ഇത് വില്ലേജ് ഓഫീസിൽ നിന്നുമാണ് ലഭിക്കുന്നത്. നാല്, ലൊക്കേഷൻ സ്കെച്ചും സർവേ സ്കെച്ചും. എന്ന് പറഞ്ഞാൽ പ്ലോട്ടിലേക്കുള്ള വഴി, തൊട്ടടുത്തുള്ള സ്ഥലം ആരുടേതാണ് തുടങ്ങിയ ഒരു ഡോക്യുമെന്റ് ആണ്. സർവേ സ്കെച്ച് അല്ലെങ്കിൽ സൈറ്റ് മാപ്പ് എന്ന് പറഞ്ഞാൽ ലൊക്കേഷന്റെ മെഷർമെന്റ് എത്രയാണ് എന്നുള്ളതും അത് എത്ര സെന്റ് പ്ലോട്ടാണ് തുടങ്ങിയിട്ടുള്ള വിവരങ്ങളുമാണ്. ഇത്രയും ഡോക്യുമെന്റുകളും മൂന്ന് സെറ്റ് സാങ്ഷൻ ഡ്രോയിങ് ഉൾപ്പെടെ ഒരു ഫയലാക്കിയിട്ട് വേണം നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ. സാങ്ഷൻ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ വീടിന്റെ പ്ലാൻ, സെക്ഷൻ, എലിവേഷൻ എല്ലാം അളവുകളോട് കൂടിയതും അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്ക്, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ടാങ്ക്, സൈറ്റ് പ്ലാന്, സർവീസ് പ്ലാൻ ഡീറ്റെയിൽ, ലൊക്കേഷന്റെ പ്ലാനായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളതും ഏരിയ ഡീറ്റെയിൽ ആയിട്ടുള്ളതും അത് ജോയിനറി ഡീറ്റെയിൽസ്. ജോയിനറി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനല്, വാതില്, വെന്റിലേഷൻ തുടങ്ങിയ ഏതെങ്കിലും ഓപ്പണിംഗ് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊക്കെയുള്ള എല്ലാത്തിന്റെ അളവുകളോട് കൂടിയതായിരിക്കണം കൊടുക്കേണ്ടത്. അപേക്ഷകന്റെ പേര്, പൂർണ്ണ വിലാസം, പിൻകോഡ് സഹിതം അപേക്ഷകന്റെ ഒപ്പം ഉണ്ടായിരിക്കണം. അതുപോലെ എഞ്ചിനീയറിന്റെ ഒപ്പും എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റും J1 J2 സാക്ഷ്യപത്രവും കൂടി സമർപ്പിക്കേണ്ടതാണ്. ബിൽഡിംഗ് പെർമിറ്റ് ആപ്ലിക്കേഷൻ ഫോം പൂർണ്ണമായും പൂരിപ്പിച്ച് ഒപ്പിട്ട് രജിസ്റ്റേർഡ് എഞ്ചിനീയർ സൈൻ ചെയ്ത് അതിന്റെ ഫ്രണ്ട് പേജിൽ വലതുവശത്ത് മുകളിലായി 5 രൂപയുടെ കോട്ട് ഫീ സ്റ്റാമ്പും പൊട്ടിക്കണം. ഓൺലൈൻ സബ്മിറ്റ് ചെയ്തതിന്റെ പ്രിന്റ് ഔട്ട് അഥവാ ഇ ഫയലിംഗ് ചെയ്തതിന്റെ പ്രിന്റ് ഔട്ട് സൈൻ ചെയ്ത് ആപ്ലിക്കേഷൻ ഫോമിന്റെ കൂടെ സെറ്റായിട്ട് വേണം ഓഫീസിൽ സമർപ്പിക്കേണ്ടത്. ഇനി ആ ഫയൽ സമർപ്പിക്കുമ്പോൾ ഏത് ഓർഡറിലാണ് പേപ്പറുകൾ വെക്കേണ്ടത് നോക്കാം. ആദ്യമേ ബിൽഡിംഗ് പെർമിറ്റിന്റെ ആപ്ലിക്കേഷൻ ഫോം വെക്കണം. അതിനുശേഷം അതിന്റെ താഴെയായിട്ട് ഇ ഫയലിംഗ് കോപ്പി, അതിന്റെ താഴെയായിട്ട് എഞ്ചിനീയറിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ആധാരത്തിന്റെ കോപ്പി, പൊസിഷൻ സർട്ടിഫിക്കറ്റ്, ലാൻഡ് ടാക്സ് റെസിപ്റ്റ്, ലൊക്കേഷൻ സ്കെച്ച്, സർവേ സ്കെച്ച്, മൂന്ന് സെറ്റ് സാങ്ഷൻ ഡ്രോയിങ്. അങ്ങനെ ഇത്രയും കൂടെ ചേർത്തൊരു ഫയലാക്കിയിട്ട് വേണം, അതായത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും കോർപ്പറേഷനിലാണെങ്കിലും സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ പഞ്ചായത്തിലാണ് സമർപ്പിച്ചിട്ടുള്ളത് എങ്കിൽ അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം ആ ഡോക്യുമെന്റുകളെല്ലാം വെരിഫൈ ചെയ്തിട്ട് അതിന് ടെക്നിക്കൽ വിങ്ങിലേക്ക് അയക്കും. അവിടെ നിന്ന് ടെക്നിക്കൽ സെക്ഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നിങ്ങളുടെ സ്ഥലത്ത് പരിശോധിച്ച് അതിനുശേഷമായിരിക്കും ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കുന്നത്. ഈ ഡോക്യുമെന്റുകളെല്ലാം എഞ്ചിനീയർ നോക്കിയ ശേഷം മാത്രമേ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുകയുള്ളൂ. പക്ഷേ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഡോക്യുമെന്റുകൾ കൃത്യമായും വേണം എന്നും എങ്കിൽ മാത്രമേ ഒരു ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കുകയുള്ളൂ എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ഇനി ഒരു പുരയിടം നിങ്ങൾ മേടിക്കുമ്പോൾ ഈ പേപ്പറുകളെല്ലാം കൃത്യമായി നോക്കി മേടിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയും ഡോക്യുമെന്റുകൾ ആദ്യമേ തയ്യാറാക്കി വെച്ചു കഴിഞ്ഞാൽ എഞ്ചിനീയർ പ്ലാൻ തരുമ്പോൾ തന്നെ അപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ കൊടുത്ത് അനാവശ്യമായി താമസമില്ലാതെ തന്നെ പണികൾ തുടങ്ങാൻ സാധിക്കും എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വാസ്തു അഡ്വൈസർ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോകളിൽ നിന്ന് അപ്പോൾ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.